ഹദ്ദാദാണ് ചെല്ലുന്നത്. എല്ലാവരും ശ്രദ്ധയോടുകൂടെ الفاتحة بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. لا إله إلا الله وحده لا شريك له له الملك له الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك له الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك له الحمد يحيي ويميت وهو على كل شيء قدير. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم. ربنا اغفر لنا وتب علينا انك انت التواب الرحيم. ربنا اغفر لنا وتب علينا انك انت التواب الرحيم. ربنا اغفر لنا وتب علينا انك انت التواب الرحيم. اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم. اعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. بسم الله والحمد لله الخير والشر بمشيئة الله. بسم الله والحمد لله الخير والشر بمشيئة الله. بسم الله والحمد لله الخير والشر بمشيئة الله.
آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر يا ربنا واعفو عنا وامح الذي كان منا يا ربنا واعفو عنا وامح الذي كان منا يا ربنا واعفو عنا وامح الذي كان منا يا ذا الجلال والإكرام مثلنا على دين الإسلام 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 يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين اصلح الله امور المسلمين صرف الله شر المؤذين اصلح الله امور المسلمين صرف الله شر المؤذين اصلح الله امور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم استغفر الله رب البرايا استغفر الله من الخطايا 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 فاعلم انه لا إله إلا الله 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 لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم وشرف وكرم ومجد وعلم ورضي الله تعالى عن أهل بيته الطيبين الطاهرين وأصحابه الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس لسيدنا الفقيه المقدم الشيخ السيد محمد بن علي باعلوي وأصوله وفروعه وكافة ساداتنا آل باعلوي إن الله الكريم يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم في الدين والدنيا والآخرة الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بچنم മയതിലെയും ഇക്കമയിലെയും കുട്ടികൾക്ക് കാന്റീനിലുണ്ട്. അല്ലാത്തവർ പൊതി മേടിക്കണമെന്ന് അറിയിക്കുന്നു. لجميع ساداتنا الصوفية المحققين أينما كانوا محلة أرواحهم من مشارق الأرض إلى مغاربها إن الله يقدس أرواحهم وينبر رائحهم ويعيد علينا من بركاتهم وأسرارهم ويلحقنا بهم في خير ولطف معافية الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين لصاحب الراتب الكبير القطب الشهير الحبيب عبد الله بن علوي الحداد باعلوي وأصوله وفروعه إن الله يعلي درجاتهم في الجنة الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف معافية وإلى حضرة النبي سيدنا محمد صلى الله عليه وعلى آله وصحبه أجمعين الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم
مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. മുമിനീങ്ങളെ, ദുആ ചെയ്യാൻ വേണ്ടി പോകുന്നു. ദുആ ചെയ്യുന്ന ഉസ്താദമാരുടെയും സാദാത്തുകളുടെയും ശ്രദ്ധയിലേക്ക്, ആമീൻ പറയുന്ന വിശ്വാസികളുടെ ശ്രദ്ധയിലേക്ക് നമ്മുടെ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട്, സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ പ്രധാനമായി പ്രതീക്ഷിക്കുന്ന ഒരു മഹത്തായ സദസ്സാണ് ഇന്നത്തെ മജ്ലിസ്. ഇന്നത്തേക്ക് വേണ്ട ഭക്ഷണം മുഴുവനും പൂർണ്ണമായി സ്പോൺസർ ചെയ്ത കേരള ഹസൻ ഹാജി, നമ്മുടെ സമ്മേളനം കഴിഞ്ഞ ഏപ്രിൽ മാസം പ്രഖ്യാപിച്ച അന്ന് മുതൽ ഇതിൻ്റെ പ്രചരണ സംഗതികളുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ട സഹപ്രവർത്തകർ, സംഘടനാ പ്രവർത്തകർ, മദ്രസ അധ്യാപകർ, സ്ഥാപന മേധാവികൾ തുടങ്ങി എല്ലാവരോടും നമ്മുടെ നാട്ടുകാർ, അവരവരെ മഹല്ലത്തുകാർ, സഹോദരന്മാർ, സഹോദരിമാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വിഭവ സമാഹരണവുമായി ബന്ധപ്പെട്ട് സംഘടനാ പ്രവർത്തകരും മദ്രസ അധ്യാപകരും വീട് വീടാതെ കയറി ഇറങ്ങിയപ്പോൾ അവിടെയുള്ള അരി കൊടുത്തവരുണ്ട്, ഒരു നുള്ളു പഞ്ചസാര കൊടുത്തവരുണ്ട്, പഴക്കുല കൊടുത്തവരുണ്ട്, തേങ്ങ കൊടുത്തവരുണ്ട്, കിഴങ്ങ് വർഗ്ഗങ്ങൾ കൊടുത്തവരുണ്ട്, പച്ചക്കറികൾ കൊടുത്തവരുണ്ട്, പപ്പട പാക്കറ്റ് കൊടുത്തവരുണ്ട്. അങ്ങനെ നൂറുകണക്കിന് അരികളും അതുപോലെ പഞ്ചസാരകളും കിലോ കണക്കിന് പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങളും തുടങ്ങി ഒരുപാട് കാര്യങ്ങളുമായി ഇവിടെ രണ്ട് മൂന്ന് ദിവസങ്ങളായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. സമ്മേളനം പ്രഖ്യാപിച്ച ശേഷം വിഭവ സമാഹരണം മാസങ്ങൾക്ക് മുമ്പ് തന്നെ എത്തിയവരുണ്ട്. അവരെല്ലാം പറഞ്ഞത് ഒരുപാട് സഹോദരന്മാർ, ഒരുപാട് ഉമ്മമാർ, പെങ്ങന്മാർ അവരുടെ രോഗികളെ രോഗങ്ങൾ സുഖമാകാൻ, ഭർത്താവിൻ്റെ സ്വഭാവം നന്നാകാൻ, ഭാര്യമാരുടെ സ്വഭാവം നന്നാകാൻ, മരിച്ചുപോയ മാതാപിതാക്കൾക്കും ഭർത്താക്കന്മാർക്കും ഭാര്യമാർക്കും മക്കൾക്കും എങ്ങനെ മരിച്ചുപോയവർക്ക് വേണ്ടി പ്രത്യേകമായ ദുആ ചെയ്യാൻ, മാരകമായ രോഗങ്ങൾ പിടിപെട്ട് ICU മറ്റുമായി കിടക്കുന്ന രോഗികൾ, ക്യാൻസർ ബാധിച്ചവർ, കിഡ്നി രോഗം ബാധിച്ചവർ, അതിന് ലക്ഷണം പ്രകടിപ്പിക്കുന്നവർ, അവർക്കെല്ലാം വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ഓർമ്മയാക്കിയിട്ടുണ്ട്. ഇന്നും ഇന്നലെയായും കുറച്ച് മുമ്പായും UAE നിന്നും അതുപോലെ ജിദ്ദയിൽ നിന്നെല്ലാം നമ്മുടെ പ്രവർത്തകരെ വിളിച്ചിരുന്നു. ഓരോ പ്രവർത്തകരും കുറേശ്ശെ കുറേശ്ശെ കാശ് തന്നുകൊണ്ട് സ്വരൂപിച്ച് അയച്ചതാണ് ഉസ്താദേ. അവർക്കെല്ലാം വ്യത്യസ്തങ്ങളായ ഉദ്ദേശങ്ങളുണ്ട്. ഗൾഫിലെ പ്രതികൂല കാലാവസ്ഥകളും നിയമങ്ങളും പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതെല്ലാം പ്രത്യേകം പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. കള്ള കേസിൽ കുടുങ്ങി വിദേശത്തും സ്വദേശത്തും ജയിലിൽ കുടുങ്ങിയ ഒരുപാട് നിരപരാധികളായ ആളുകളുണ്ട്. അതുപോലെ മാനസികമായ, ശാരീരികമായ, സാമ്പത്തികമായ, സാമൂഹികമായ, കുടുംബപരമായ, ദാമ്പത്യപരമായ, സാങ്കേതികമായ, അത് നമ്മുടെ സ്ഥാപന സംബന്ധമായ പല നിലക്കുള്ള ബാധ്യതകളും അസ്വസ്ഥതകളും വിഷമങ്ങൾ അനുഭവിക്കുന്ന നൂറുകണക്കിന് ആളുകൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഭീമമായ സംഖ്യ കടമുള്ള, വൈയക്തികമായും സ്ഥാപന സംബന്ധമായും സംഘടനാപരമായും ഭീമമായ സംഖ്യയിൽ കടമുള്ള ഒരുപാട് ആളുകൾ ഈ സദസ്സിൽ വെച്ചുകൊണ്ട് ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. സന്താന സൗഭാഗ്യമില്ലാത്ത ഒരുപാട് ദമ്പതിമാർ ഒരുപാട് സംഭാവന തന്നുകൊണ്ടും ദുആക്കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം സ്വാലിഹായ സന്താനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. ജാമിഅ ഹക്കമിയ കമ്മിറ്റിയും സ്വാഗതസംഘവും തീരുമാനിച്ച് അറിയിച്ച ചില പ്രചരണ പ്രവർത്തനങ്ങളും അതുപോലെ ചുമരെഴുത്തുകളും നോട്ടീസ് ബോർഡുകളും ഫ്ലക്സുകളും മാറ്റിവെച്ചാൽ ഗ്രാമാന്തരങ്ങളിൽ ആരുമറിയാതെ ആരാണ് എഴുതിയതെന്നോ ആരാണ് ഫ്ലക്സ് വെച്ചതെന്നോ അറിയാതെ ഒരുപാട് സ്വന്തമായിട്ടെടുത്തുകൊണ്ട് അഭിയന്യരായ മുഹയ്യസുന്ന പൊന്മള ഉസ്താദ് എൻ്റെ കൂടി അഭിയന്യരായ ഗുരുവാണെന്ന് പറഞ്ഞ് ആരോടും പറയാതെ ആരെയും അറിയിക്കാതെ ഗ്രാമാന്തരങ്ങളിൽ നോട്ടീസ് പതിച്ചവരുണ്ട്, ചുമരെഴുതിയവരുണ്ട്, ഫ്ലക്സ് വെച്ചവരുണ്ട്, പ്രചരണ സമ്മേളനം നടത്തിയവരുണ്ട്, ഐക്യദാർഢ്യ സമ്മേളനം നടത്തിയവരുണ്ട്. അവർക്കെല്ലാം പറയാനുള്ളത്
നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നും ആഖിബത്ത് നന്നാകാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്നും ആഖിറത്തിൽ സ്വർഗത്തിൽ ഒന്നിക്കാൻ ദുആ ചെയ്യണമെന്നും പ്രത്യേകം പ്രത്യേകമായി പറഞ്ഞവരുണ്ട്. അതുപോലെ നമ്മുടെ സ്ഥാപനങ്ങളെ മുത്താലിമീങ്ങൾ സമ്മേളനം 22-ാം തീയതി കഴിഞ്ഞാൽ തൊട്ട് പിറ്റേ ദിവസം മർക്കസിലെ അവരുടെ ഇന്റർവ്യൂവും സെലക്ഷനുമാണ്. അവരുടെ പഠനവും അവരുടെ അധ്വാനവുമെല്ലാം ഈ ആ പരീക്ഷയെ ബാധിക്കാൻ പാടില്ല. അതുകൊണ്ട് അതിനുവേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. ഈ വർഷം കോളേജിൽ നിറങ്ങുന്നവരുണ്ട്. അങ്ങനെ മുത്തഅല്ലിമീങ്ങൾ, അവരെ ബന്ധുക്കൾ, അവരുമായി ബന്ധപ്പെട്ട ആളുകൾ, അവരെല്ലാം സഹായം കൊടുത്തവരുണ്ട്. എല്ലാവരുടെയും ഹലാല മുറാദുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സഫലമാക്കി സന്തോഷമാക്കി തരുമാറാകട്ടെ. ചെറുതും വലുതുമായ എല്ലാ രോഗങ്ങളും അല്ലാഹു ശിഫിയാക്കുമാറാകട്ടെ. എല്ലാ കടങ്ങളും അല്ലാഹു തീർത്തരുമാറാകട്ടെ. നമ്മുടെ നാടിന്റെയും ലോകത്തിന്റെ നാനാഭാഗത്തും മുസ്ലിങ്ങളെ പ്രത്യേകിച്ചും സാധുക്കളായ പീഡിത പിന്നോക്ക വിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, വിഷമങ്ങൾ, പീഡനങ്ങൾ എല്ലാത്തിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വതആല മോചനം തന്ന് നമ്മുടെ നാട്ടിന്റെ ഐക്യവും അഖണ്ഡതയും സാഹോദര്യവും സമാധാനവും ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി ഈ പാവപ്പെട്ട സമുദായത്തോടും ഈ പാവപ്പെട്ട ഭരണീയരോടും സമാധാനത്തിന്റെയും കാരുണ്യത്തിന്റെ മനസ്സ് നമ്മുടെ അധികാരികൾക്ക് ഉണ്ടാകാൻ വേണ്ടിയും പ്രത്യേകമായ ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഇവിടെ വെച്ച എല്ലാ കാര്യങ്ങൾക്കും പരിഹാരം തന്ന് നമ്മുടെ സദസ് കബൂൽ ചെയ്യുമാറാകട്ടെ. മറക്കാൻ പറ്റാത്ത ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. സ്ഥാപിത നേതാവായ മഹാനായ നെല്ലിക്കുത്ത് ഉസ്താദ്, അതുപോലെ നീണ്ടകാലം പ്രസിഡന്റായ സയ്യിദ് ഹുസൈൻ ശിഹാബ് തങ്ങൾ, പയ്യനാട് തങ്ങൾ, തോട്ടുപോയിൽ ഫൈസി, കാരക്കുന്ന് മുഹമ്മദ് മുസ്ലിയാർ, കാരി ഹസൻ മുസ്ലിയാർ, സി കെ മുഹമ്മദ് മുസ്ലിയാർ, ഷെയ്ഖുനാട് മാതാപിതാക്കൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾക്ക് ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. ഈ വിശാലമായ ക്യാമ്പസ് വിട്ടുതന്ന ബഹുമാനപ്പെട്ട ഇ കെ മുഹമ്മദ് ഹാജി, അവിടുത്തെ ഭാര്യ ഖദീജ ഹജ്ജുമ്മ സുഖമില്ലാതെ ചെറു ക്ഷീണത്തിലാണ്. അഭിയന്തരായ കെ എം എ റഹീം സാഹിബ് ചെറിയ ക്ഷീണത്തിലാണ്. എല്ലാവർക്കും വേണ്ടി അഭിയന്തരായ സയ്യിദ് അവർ ദുആ ചെയ്യുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽ ഫാത്തിഹ. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنه والناس صدق الله العلي العظيم صدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين الحمد لله الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وصحبه سيدنا مولانا محمد صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين اللهم أوصل وبلغ مثل ثواب قراءتنا وصلواتنا وبركة دعائنا هدية مقبولة منا إلى حضرة نبيك المصطفى سيدنا مرشدنا وهادينا وقرة أعيننا وفلذة كبدنا مصطفانا محمد صلى الله عليه وسلم ربنا ارزقنا ولمن أحاطت بهم شفقة قلوبنا في الدنيا زيارته مرارا وفي الآخرة شفاعته ولا تحرمنا رؤيته وأوردنا حوله المورود واحشرنا غدا تحت ظل لبائه المعقود
اللهم آته الوسيلة والفضيلة والدرجة الرفيعة العالية وبعثه مقاما محمودا يغبطه فيه الأولون والآخرون. اللهم إلى حضرات جميع الأنبياء والمرسلين وإلى حضرات أرواح أزواج رسول الله صلى الله عليه وسلم وذرياته وأهل بيته كلهم أجمعين وإلى حضرات أرواح ساداتنا البدريين والوحديين وسائر الصحابة وأهل القرابة كلهم أجمعين وإلى حضرات أرواح التابعين وتابع التابعين لهم بإحسان إلى يوم الدين وإلى حضرات أرواح أئمة الأربعة المجتهدين وسائر الأئمة والمفسرين والمحدثين والمصنفين والفقهاء من علماء أهل السنة والجماعة وإلى حضرات أرواح أولياء الله تعالى من مشارق الأرض إلى مغاربها اللهم خاصة إلى حضرة شيخنا وملاذنا الشيخ سيدي محي الدين عبد القادر الجيلاني قدس الله سره العزيز وإلى حضرة شيخنا سلطان العارفين السيدي أحمد الكبير الرفاعي قدس الله سره العزيز وإلى حضرة شيخنا سلطان الهندي خواجة محي الدين حسن طنجري ثم أجميري قدس الله سره العزيز وإلى حضرة قطب الزمان مولى الدويلة سيدي علوي المنبرمي قدس الله سره العزيز وإلى حضرة شيخنا شيخ مشايخنا زين الدين بن علي حسن المخدومي قدس الله سره العزيز وإلى حضرة جدنا سيد أحمد جلال الدين البخاري قدس الله سره العزيز وإلى حضرة شيخنا تاج العلماء السيد عبد الرحمن البخاري قدس الله سره العزيز وإلى حضرة شيخنا نور العلماء الشيخ عبد القادر بن عبد الله القادري قدس الله سره العزيز وإلى حضرة شيخنا الشيخ إسماعيل بن أحمد المخدومي قدس الله سره العزيز اللهم إلى حضرات أرواح جميع مشائخنا وأساتذتنا وإلى حضرات أرواح من اندفعنا بعلومهم وإلى حضرات أرواح وصولهم وفروعهم وسلسلتهم ومن دخل في دائرتهم العلية اللهم اجعل ثواب قراءتنا وصلواتنا وبركة دعائنا زيادة لهم في فضلهم وشرفهم لديك اللهم انفعنا بهم وبعلومهم وأسرارهم وأنبارهم وبركاتهم في الدارين الرحم الراحمين يا الملك الملوك يا راج سيدا يا تمبران صادق يا أديانغ അങ്ങേയറ്റം തെറ്റുകുറ്റങ്ങൾ ചെയ്ത പാപ്പികളാണ് തമ്പുരാനെ. ഞങ്ങൾ ചെയ്ത തെറ്റുകളൊക്കെയും തെറ്റാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾ ചെയ്ത ഏതെങ്കിലും ഒരു സൽക്കർമ്മം നിന്റെ അടുക്കൽ സ്വീകാര്യമാണോ എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ഞങ്ങളുടെ അവസ്ഥകൾ വളരെ ബേജാറിലും അങ്ങേയറ്റത്തെ വിഷമത്തിലുമാണ് തമ്പുരാനെ. സാധുക്കളായ അടിയങ്ങൾ, അടിയങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാരും മശായിഖുമാരും ഭാര്യമാരും മക്കൾ, കൂട്ടുകുടുംബങ്ങൾ, അയൽവാസികൾ, ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ, ദുആ ചെയ്യാമെന്ന് ഞങ്ങൾ വാഗ്ദത്തം നൽകിയവർ, ഞങ്ങൾക്ക് ദുആ ചെയ്യേണ്ട കടപ്പാടുകളുള്ളവർ, ജീവിതത്തിൻ്റെ ഒരുപാട് ഘട്ടങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളുടെ ദീനീയ സംരംഭങ്ങളെയും വിശേഷിച്ചും മഹത്തായ സ്ഥാപനം തുടങ്ങിയയിടം മുതൽക്ക് ഇന്നേ വരേക്ക് അതിനു വേണ്ടി സഹായിച്ച, സഹകരിച്ച്, പ്രവർത്തിച്ച, സഹായ സഹകരണങ്ങൾ നൽകിയ മുഴുവൻ സഹോദരി സഹോദരന്മാരുടെയും അവരുടെ ബന്ധുക്കളുടെയും എല്ലാം അറിഞ്ഞും അറിയാതെയും ചെയ്ത ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും ഉടമസ്ഥനായ റബ്ബേ, നിന്റെ മഹലായ പതിലുകൊണ്ട് നീ വിട്ടുപുറത്ത് മാപ്പ് ചെയ്ത് തരണം തമ്പുരാനെ. ഞങ്ങളുടെയും പറയപ്പെട്ടവരുടെയും ശിഷ്ട ജീവിതം നിന്റെ പൊരുത്തത്തിലാക്കി തരണേ തമ്പുരാനെ. നാഥ, നീ പൊരുത്തപ്പെടാത്ത മുഴുവൻ വാക്ക്, ചിന്ത, പ്രവൃത്തികളെ തൊട്ടും ഞങ്ങൾക്കും പറയപ്പെട്ടവർക്കും നീ കാവൽ നൽകണം തമ്പുരാനെ. റഹ്മുറാഹിമീനായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ തമ്പുരാനെ, ഞങ്ങൾ എണ്ണിപ്പറഞ്ഞവരിൽ പലരും മരണപ്പെട്ട് ഖബറാകുന്ന ആരടി മണ്ണറയിൽ പോയി കിടക്കുന്നു. എന്താണ് അവരുടെ അവസ്ഥയെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. വല്ല ശിക്ഷയുടെ വല്ല അംശവും അവർ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ നിമിഷത്തിൽ തന്നെ അതിൽ നിന്ന് അവർക്ക് നീ മോചനം നൽകണേ തമ്പുരാനെ. സാധുക്കളായ അടിയങ്ങളുടെ ഈ മജ്ലിസും ഈ ദുആഉം അതിനൊരു നിമിത്തമായി ഞങ്ങളുടെ പക്കൽ നിന്ന് സ്വീകരിക്കണേ തമ്പുരാനെ. റഹ്മുറാഹിമീനായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ തമ്പുരാനെ, ഞങ്ങളുടെയും അവരുടെയും കബറുകളെ നീ സ്വർഗത്തോപ്പാക്കണേ തമ്പുരാനെ. നരകക്കുണ്ടാക്കരുത് തമ്പുരാനെ. റബ്ബെ, കബറിൻ്റെ ഭയാനകമായ മുഴുവൻ അവസ്ഥകളെ തൊട്ടും ഞങ്ങൾക്കും അവർ
അവർക്കും നീ കാവല് നൽകണം തമ്പുരാനെ. ഖബറിൽ പ്രകാശവും വിശാലതയും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. കണ്ണെത്താത്ത ദൂരം ഖബറ് വിശാലമാക്കപ്പെടുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ഞങ്ങളെയും അവരെയും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെയും അവരുടെയും ഖബറുകളിലേക്ക് നിന്റെ പരിശുദ്ധ സ്വർഗത്തിൽ നിന്നുള്ള കവാടം തുറന്നു വെച്ച് സന്തോഷത്തിലാക്കണേ തമ്പുരാനെ. റഹ്മുറാഹിമീനായ റബ്ബേ, നീറുന്ന അനേകം പ്രശ്നങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ മജ്ലിസിൽ വന്ന് ഒരുമിച്ച് കൂടിയ ഞങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അലട്ടുന്ന പ്രശ്നങ്ങൾ ഒരു വിശദീകരണവും ആവശ്യമില്ലാതെ അറിയുന്ന റബ്ബേ, എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങൾക്കും നീ ഖൈറായ പരിഹാരം എളുപ്പമാക്കണേ തമ്പുരാനെ. ഖൈറായ പരിഹാരം എളുപ്പമാക്കണേ തമ്പുരാനെ. വിശേഷിച്ചും രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന അനേകം സഹോദരി സഹോദരന്മാരും വീടുകളിലും ആശുപത്രികളിലും ശയ്യാവലംബികളായി കഴിഞ്ഞുകൂടുന്നുണ്ട്. റബ്ബേ, എല്ലാവർക്കും നീ ശിഫ എളുപ്പമാക്കണേ തമ്പുരാനെ. രോഗം നൽകുന്നവനും ശിഫ നൽകുന്നവനുമായ റബ്ബേ, നീ എല്ലാവർക്കും ശിഫ പരിപൂർണമായി നൽകി സന്തോഷത്തിലാക്കണേ. ഹാർട്ട് രോഗം, ക്യാൻസർ രോഗം, കിഡ്നി രോഗം, ട്യൂമർ രോഗം പോലെയുള്ള ഭയാനകമായ രോഗങ്ങൾക്ക് വിധേയരായ മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും റബ്ബേ, നീ പരിപൂർണ ശിഫയും ആപ്പിയത്തും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഒരുതരം മാരകമായ രോഗങ്ങൾ കൊണ്ടും ഞങ്ങളിൽ ആരെയും നീ പരീക്ഷിക്കില്ല തമ്പുരാനെ. റബ്ബേ, ഞങ്ങളുടെ വിവാദത്തിന് ഭംഗം വരുന്ന ഒരുതരം രോഗങ്ങളും ഞങ്ങളിൽ ആർക്കും നീ നൽകല്ല തമ്പുരാനെ. ജീവിതം ക്ലേശകരമായി തീരുന്ന മുഴുവൻ രോഗങ്ങളെ തൊട്ടും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. കീറിമുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. റഹ്മുറാഹിമീനായ റബ്ബേ, ജീവിക്കുന്നിടത്തോളം കാലം ആഫിയത്തോടെ സിഹത്തോടെ ജീവിക്കാനും മരണം ഹൈറാകുന്ന സന്ദർഭത്തിൽ ആക്ബത്ത് നന്നായി മരിക്കാനും ഞങ്ങൾക്കും പറയപ്പെട്ടവർക്കും നീ തൗഫീഖ് ചെയ്യണേ തമ്പുരാനെ. റഹ്മുറാഹിമീനായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ തമ്പുരാനെ, വിവിധങ്ങളായ രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവർ പലരും തന്നെ ഈ മജ്ലിസിൽ വെച്ച് ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടവരുണ്ട്. മറ്റു പല സന്ദർഭങ്ങളിലും ഞങ്ങളോട് ആവശ്യപ്പെട്ടവരുണ്ട്. എല്ലാവരുടെ രോഗങ്ങളെയും നീ ശിഫയാക്കണേ തമ്പുരാനെ. നീ ശിഫയാക്കണേ തമ്പുരാനെ. റഹ്മുറാഹിമീനായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ തമ്പുരാനെ, അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ദുർമരണങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടുമെല്ലാം ഞങ്ങളെയും പറയപ്പെട്ടവരെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. റഹ്മുറാഹിമീനായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ തമ്പുരാനെ, വലിയ വലിയ സംഭാവനകൾ നൽകി ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ട സഹോദരങ്ങളുണ്ട്. കുവൈത്തിലെ ICF സംഘടനയുടെ പ്രവർത്തകർ 500,000 രൂപ തന്നുകൊണ്ട് മുത്താലിമ്യങ്ങൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ വേണ്ടി തന്നെ ഏൽപ്പിച്ചവരുണ്ട് തമ്പുരാന്. അതുപോലെ തന്നെ മറ്റ് പല ആവശ്യങ്ങൾക്കും വേണ്ടി സഹായിച്ചവരുണ്ട്. എല്ലാവരെയും നിന്റെ പ്രത്യേക സഹായം കൊണ്ട് നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. റഹ്മുറാഹിമീനായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ തമ്പുരാനെ, UAE സഹോദരങ്ങൾ പല വിധത്തിൽപ്പെട്ട സഹായങ്ങളും നൽകിയിട്ടുണ്ട്. അവർക്കൊക്കെയും നീ പ്രത്യേക സഹായം നൽകണേ തമ്പുരാന്. ഗൾഫ് രാജ്യങ്ങളിലുള്ള ഓരോ സഹോദരങ്ങളും വിവിധ തരത്തിൽപ്പെട്ട സഹായങ്ങൾ നൽകിക്കൊണ്ട് ദുആ കൊണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും നൽകണേ തമ്പുരാന്. ഗൾഫ് രാജ്യങ്ങളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെയും തന്നെ നീ എളുപ്പത്തിൽ പരിഹാരം നൽകണേ തമ്പുരാനെ. റബ്ബേ, എല്ലാവർക്കും സന്തോഷത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കണേ തമ്പുരാനെ. ഐശ്വര്യത്തോടെ സന്തോഷത്തോടെ കുടുംബങ്ങളിലേക്ക് തിരിച്ചു വരാനും കാണാനും ഒരുമിച്ച് ജീവിക്കാനും നീ തൗഫീഖ് നൽകണേ തമ്പുരാന്. റഹ്മുറാഹിമീനായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ തമ്പുരാന്, ഞങ്ങളുടെയും ഞങ്ങൾ എണ്ണിപ്പറഞ്ഞവരുടെയും കുടുംബങ്ങളിൽ വിവാഹപ്രായമെത്തി നിൽക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട് റബ്ബേ. ഖൈറായ ഇണകളെ എളുപ്പമാക്കണേ തമ്പുരാനെ. വിവാഹം നിശ്ചയിച്ച് അതിനു വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രക്ഷിതാക്കൾക്ക് ഖൈറായ രൂപത്തിൽ അത് പൂർത്തീകരിക്കാൻ ആവശ്യമായ സമ്പത്തും മറ്റെല്ലാ സൗകര്യങ്ങളും നീ എളുപ്പമാക്കണേ തമ്പുരാനെ. റഹ്മുറാഹിമീനായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ തമ്പുരാന്, വിവാഹം കഴിഞ്ഞ് അനേകം വർഷങ്ങളായിട്ടും ഒരു കുഞ്ഞുകാല് കാണാൻ ഭാഗ്യമില്ലാത്ത എത്രയോ സഹോദരി സഹോദരന്മാർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റേജിൽ വെച്ച് തന്നെയും എന്നോട് പ്രത്യേകമായിട്ട് ആവശ്യപ്പെട്ടവരുണ്ട് തമ്പുരാനെ. അവരാരെയാണോ ഉദ്ദേശിച്ചത് അവർക്കും മറ്റെല്ലാ ആളുകൾക്കും നീ സ്വാലിഹായ സന്താനങ്ങളെ എളുപ്പമാക്കണേ തമ്പുരാനെ. ഇവിടെ സമ്മേളനത്തിന് വന്നതിന് ശേഷവും പല സഹോദരന്മാരും അത്തരം പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. നാദാ 120 വയസ്സെത്തിയതിന് ശേഷം സക്കരിയ നബി അലൈഹിസ്സലാമിന് നീ സന്താന ഭാഗ്യം നൽകിയില്ലേ? ഒരു കുഞ്ഞ
ജീവിതകാല നൽകി അവരെയും നീ സന്തോഷത്തിലാക്കണേ തമ്പുരാനെ. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം പോലെ പൂർത്തീകരിച്ച് നൽകി നീ സന്തോഷത്തിലാക്കണേ തമ്പുരാനെ. ഗർഭിണികളായ സഹോദരിമാർക്ക് നീ സുഖപ്രസവം നൽകണേ തമ്പുരാനെ. അടുത്ത ദിവസങ്ങളിലും ആഴ്ചകളിലും മാസങ്ങളിലുമായി പ്രസവത്തെ അഭിമുഖീകരിക്കുന്ന മുഴുവൻ സഹോദരിമാർക്കും നീ സുഖപ്രസവം നൽകണേ തമ്പുരാനെ. നീ സുഖപ്രസവം നൽകണേ തമ്പുരാനെ. ഗർഭാവസ്ഥയിൽ ഉണ്ടാകുന്ന മുഴുവൻ ക്ഷീണങ്ങളും പ്രയാസങ്ങളും അവർക്ക് നീ നീക്കിക്കൊടുക്കണേ തമ്പുരാനെ. അവർക്ക് ആപ്യത്തും സിഹത്തും നൽകണേ തമ്പുരാനെ. സമാധാനവും സന്തോഷവും നൽകണേ തമ്പുരാനെ. അർഹമുറാഹിമീനായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ തമ്പുരാനെ, ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും മാതാപിതാക്കൾക്ക് ദുന്യാവിലും ആഹൃത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി തീർക്കണേ തമ്പുരാനെ. ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും നീ ആപ്യത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അർഹമുറാഹിമീനായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ തമ്പുരാനെ, ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും നീ സൽബുദ്ധി നൽകണേ തമ്പുരാനെ. പൂർമ്മ ബുദ്ധി നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കൾ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളെല്ലാം തന്നെ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ടിന് കാത്തിരിക്കുന്നു. പരീക്ഷയെ കാത്തിരിക്കുന്നവരുമുണ്ട്. എല്ലാവർക്കും നീ സന്തോഷമുള്ള വിജയം നൽകണേ തമ്പുരാനെ. എല്ലാ വിഷയങ്ങളിലും ഉയർന്ന മാർക്ക് വാങ്ങി വിജയിക്കാൻ തൗഫീഖ് നൽകണേ തമ്പുരാനെ. റബ്ബേ, ദീനിയും ദുന്യബിയുമായ എല്ലാ തമ്പുരാനെ. അപമാനം വരുത്തി തീർക്കുന്നവർ ആക്കല്ല തമ്പുരാന്. റഹ്മുറാഹിമീനായ റബ്ബേ, ഞങ്ങളെ ഞങ്ങളാക്കി തീർത്ത ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ അവരുടെ ഉഹറവിയായ പദവികൾ നീ ഉയർത്തണേ തമ്പുരാനെ. ജീവിച്ചിരിക്കുന്നവർക്കൊക്കെയും ആപ്യത്തുള്ള ദീർഘ ആയുസ് നൽകണേ തമ്പുരാനെ. ഒപ്പാത്തായി പോയവർക്ക് എല്ലാവർക്കും അവരുടെ ഖബർ ജീവിതവും അനന്തര ജീവിതവും നീ സന്തോഷത്തിലും വിജയത്തിലുമാക്കണേ തമ്പുരാനെ. റഹ്മുറാഹിമീനായ റബ്ബേ, സാധുക്കളായ ഞങ്ങളൊക്കെയും കിതാബ് ഓതി പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് ഭക്ഷണവും തയ്യാറാക്കി കാത്തിരുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്. ദീനിന്റെ പല ആവശ്യങ്ങളും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കൈനീട്ടി ചെന്ന സമയത്തൊക്കെയും ഞങ്ങളെ നേരെ സഹായഹസ്തം നീട്ടിയവരുണ്ട്. നിന്റെ ദീനിനെ സഹായിച്ചവരെ നീ സഹായിക്കുമെന്ന് ഖുർആനിൽ നീ വാഗ്ദത്തം ചെയ്തിട്ടുണ്ടല്ലോ. നിന്റെ വാഗ്ദത്തം പൂർത്തീകരിച്ച് അവരെ മുഴുവനും നീ സന്തോഷത്തിലാക്കണേ തമ്പുരാനെ. നിന്റെ പ്രത്യേക സഹായം കൊണ്ട് നീ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണേ തമ്പുരാനെ. റഹ്മുറാഹിമീനായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ തമ്പുരാനെ, ഭവനങ്ങളില്ലാത്ത ഒരുപാട് സുഹൃത്തുക്കൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസീ